പൂന്തോട്ടങ്ങളില് ചില പൂക്കൾ ആ പൂന്തോട്ടത്തിൽ പൂന്തോട്ടത്തിലെല്ലാം ഒരു ചെടിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പൂക്കൾ ഉണ്ടാവും. ഒരു വേറെ ആരും ഇടപെടല്ല, ഒരു ഇടപെടലും ഇല്ലാതെ തന്നെ വേറെ ഒന്നിന്റെയും ആരും ഇടപെടാതെ തന്നെ അങ്ങനെ പൂക്കൾ ഉണ്ടാവും. അതിന്റെ കാരണം ചോദിക്കുന്നു. എനിക്ക് വേറെ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് അത് നേരിട്ട് ചോദിച്ചാലേ ശരിയാവുള്ളൂ. അത് ഒരു കോൺസെൻട്രേഷന്റെ പ്രശ്നമാണ്. അത് ചോദിക്കാനാണ് ഞാൻ ഇതിട്ട് വന്നത്. അപ്പൊ വൈവിധ്യം പറഞ്ഞപ്പോ വൈവിധ്യം ഉണ്ടാകാനുള്ള കാര്യം ഞാൻ ആലോചിച്ചപ്പോ കോൺസെൻട്രേഷൻ സാധ്യമല്ലാത്തതുകൊണ്ടാണ്, കോൺസെൻട്രേഷൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് വൈവിധ്യം ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നിയത്. സാറ് ശരിയാണ്, ഞാൻ പറഞ്ഞത് കോൺസെൻട്രേഷൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് വൈവിധ്യം ഉണ്ടാവുന്നത്. കോൺസെൻട്രേഷൻ എന്ന് പറയുന്നതിന്റെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് സമ്പൂർണമായിരിക്കുന്ന ബോധത്തിന്റെ അവസ്ഥയാണ്. അപ്പൊ അത് പലതായി പിരിഞ്ഞാണ് പ്രപഞ്ചം ഉണ്ടാവുന്നത്. ഒരു ഡീസെൻട്രലൈസേഷനാണ് വികേന്ദ്രീകൃതമായിരിക്കുന്ന അവസ്ഥയാണ്, ബോധത്തിന്റെ വികേന്ദ്രീകൃതമായ അവസ്ഥയാണ് പ്രപഞ്ചം. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പലവിധത്തിലുള്ള ചിത്ത് ആനന്ദ ഭാവങ്ങൾ, അവയർനെസിന്റെയും എക്സ്പീരിയൻസിന്റെയുമായ പല ഭാവങ്ങൾ ബോധം കൈ തിരഞ്ഞെടുത്ത് അവയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ കോൺസെൻട്രേഷന് വിരുദ്ധമായിട്ട് സാറിപ്പോൾ പറഞ്ഞതുപോലെ വൈവിധ്യമാർന്ന പ്രകൃതി നമ്മുടെ മുമ്പിലുണ്ടാകുന്നത്. പ്രകൃതി വൈവിധ്യമാണ്, വൈവിധ്യമായേ മതിയാകുകയുള്ളൂ. പ്രകൃതിയുടെ വൈവിധ്യത്തെ എവിടെ നിരോധിച്ചാലും അത്തരം നിരോധനം നടക്കുന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലസ്റ്ററുകളുടെ രൂപീകരണമാണ്. പ്രകൃതി അത് അനുവദിക്കില്ല. ഒരു വിശ്വാസ പ്രമാണങ്ങളിൽ മാത്രം ആൾക്കാർ ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു പ്രത്യയശാസ്ത്രത്തിൽ മാത്രം വിശ്വസിക്കുക, ഒരേ തരത്തിലുള്ള വേഷം ധരിക്കുക, ഒരേ തരത്തിലുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാവുക, ഇതൊക്കെ തന്നെയും പ്രകൃതി അനുവദിക്കുന്ന കാര്യമേ അല്ല. കാരണം പ്രകൃതിയുടെ രീതികളൊന്നും തന്നെ അവിടെ നടക്കില്ല പിന്നെ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം സാറി പറഞ്ഞ സ്പോർട്ടീവ് ആക്ടിവിറ്റി പ്രകൃതി കാണിക്കുന്നത്. കാരണം ഒരു വ്യത്യാസം കാണിച്ചിരിക്കുക, സംഭവിക്കാറുണ്ട് പലയിടത്തും, പല രീതിയിൽ ഇത് സംഭവിക്കാറുണ്ട്. കാരണം തോട്ടങ്ങളല്ല പ്രകൃതിക്ക് താല്പര്യം, പ്രകൃതിക്ക് താല്പര്യം പൂന്തോട്ടങ്ങളാണ്. നേച്ചർ വാണ്ട്സ് ഗാർഡൻസ്, നോട്ട് പ്ലാന്റേഷൻസ്. അപ്പോൾ ഒരേ തരത്തിലുള്ള സംഗതികൾ ഉണ്ടാക്കിയിടുന്നതിനല്ല പ്രകൃതി, അതൊരു പ്രകൃതിയുടെ എക്സ്പ്ലോയിറ്റേഷനാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട്, പ്രകൃതിയുടെ അത്തരമുള്ള സാധ്യതയെ ചൂഷണം ചെയ്തുകൊണ്ടുള്ളൊരു പരിപാടിയാണ് എക്സ്പ്ലോയിറ്റേഷനാണ് തോട്ടം. അത് അനുവദിച്ചിട്ടുണ്ട് പ്രകൃതി, ഒരിക്കലും അതിനെതിരാണെന്ന് നമ്മൾ പറയുന്നില്ല, ഒരിക്കലും അങ്ങനെ പറയേണ്ട കാര്യവുമില്ല. മനുഷ്യൻ ജീവിക്കാൻ വേണ്ടിയാണ് പ്രകൃതിക്കകത്ത് അത് സൗകര്യം ഉണ്ടാക്കിത്തരുന്നത്. പക്ഷെ പ്രകൃതി സന്തോഷിക്കുന്നത്, പ്രകൃതി ചിരിക്കുന്നത് പൂന്തോട്ടങ്ങളിലാണ്. ഒരമ്മ ആഹാരം പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുക്കളയിൽ പോയി അമ്മയടുത്ത് കൊഞ്ചാൻ പോയി കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ചില പാടി കിട്ടിയെന്നിരിക്കും. അതേസമയം ഇതെല്ലാം കഴിഞ്ഞ്, ഈ തിരക്കെല്ലാം കഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുമ്പോൾ, ശാന്തയായിരിക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ അമ്മയോട് കൊഞ്ചാൻ ഒരു കുട്ടി പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നേരെ തിരിച്ച് ലാളന കിട്ടും. ഈ രണ്ടവസ്ഥകളിൽ പ്രകൃതി ഈ രണ്ട് തരത്തിലുള്ള മനുഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റുകളിലോട് കാണിക്കുന്നു. തോട്ടങ്ങളിൽ അത് അമ്മയെപ്പോലെ ആഹാരം പാകം ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ്. മനുഷ്യന് ജീവിക്കാനുള്ള ധനാഗമ മാർഗങ്ങളോ ആഹാരത്തിനുള്ള മാർഗങ്ങളോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പൂന്തോട്ടം അത് കഴിഞ്ഞ് ഉള്ള ഒരു വിശ്രമവേളയാണ്. അവിടെ പ്രകൃതി മനസ്സ് തുറന്ന് സന്തോഷിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ പൂന്തോട്ടങ്ങളിൽ പോയി ഇരിക്കാനുള്ള ശീലം പണ്ടുകൊട്ടേ മനുഷ്യനുണ്ടാക്കി വെച്ചത്. ഇപ്പോൾ അത് കൂടിക്കൂടി വരുന്നു. ജപ്പാനിലെ പുതിയതരം പൂന്തോട്ടങ്ങൾ, അത് എല്ലാ തരത്തിലുള്ള മരങ്ങളൊക്കെ വച്ചു പിടിപ്പിച്ച് നടക്കാൻ വേണ്ടി, അതിനകത്തൂടെ നടന്ന് വൈകുന്നേരം നടക്കാൻ വേണ്ടിയുള്ള മരങ്ങൾ നിറഞ്ഞ പൂന്തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങളല്ല ചെറിയ ഉപവനങ്ങൾ,
സൃഷ്ടിക്കുന്നതിൻ്റെയും കാര്യം അതുകൊണ്ടാണ്. അവിടെ പ്രത്യേകിച്ച് തോട്ടങ്ങൾ ഉണ്ടാക്കുന്നില്ല, പലതരത്തിലുള്ള ചെടികൾ. അതിപ്പോൾ ഇവിടെയൊക്കെ പ്രചാരത്തിൽ വന്നു കഴിഞ്ഞു. കേരളത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് പ്രചാരത്തിൽ വന്നത് പുളിയറക്കോണത്ത് ഹരി എന്ന് പറഞ്ഞ ഒരാളാണ് ആദ്യമായിട്ടത് വച്ചിരിക്കുന്നത്. അവിടെ പലതരത്തിലുള്ള ചെടികൾ, ഇപ്പോൾ ഗവൺമെൻറ് തന്നെ അത്തരം തോട്ടങ്ങൾ, അത്തരം പൂങ്കാവനങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ പച്ചത്തുരുത്തുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നിയമം വഴി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തുടക്കമായിരുന്നു വാസ്തവത്തിൽ മധുരത്തിൽ ശ്രീകുമാരാരാമം എന്ന് പറയുന്ന ഒരു സ്ട്രോൾ ഗാർഡൻ ഉണ്ടാക്കുന്നതിന് കാരണം. അത് പക്ഷെ പരിമിതമായ സ്ഥലമാണ്. മറ്റേതും ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലങ്ങളിലൊക്കെ വയ്ക്കാനുള്ള ഗവൺമെൻറ് തൈകളെല്ലാം കൊടുക്കുന്നുണ്ട്. അല്ല, ഞാനിത് വഴിയിൽ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ പ്രകൃതി അറിഞ്ഞ് സന്തോഷിക്കുന്ന ഒരവസ്ഥയാണ് അവിടെ. വനങ്ങളിൽ നമ്മൾ പോകുമ്പോഴും സന്തോഷിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം അവിടെ പ്രകൃതിയെ ഉപഭോഗം ചെയ്യാനല്ല ആ സസ്യജാലങ്ങൾ നിലനിൽക്കുന്നത്. പ്രകൃതി അമ്മയാണെങ്കിൽ ആ സസ്യജാലങ്ങളാകുന്ന മക്കളോടൊപ്പം തറവാട്ടിൽ സ്വസ്ഥമായിട്ട് കഴിയുന്നിടമാണ്. തോട്ടങ്ങൾ അങ്ങനെയല്ല. ഒരു പട്ടാള ചിട്ടയോടുകൂടി നിരന്ന് വരിവരിയായിട്ട് നിൽക്കുകയും കൃത്യമായി ജോലി ചെയ്യുകയും കൃത്യമായി കറ തരുന്ന റബ്ബറുകൾ, കൃത്യമായി കായ്ഫലം തരുന്ന കമുകുകളോ തെങ്ങുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൃക്ഷങ്ങളോ ഒക്കെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു സസ്യസമൂഹമാണ് അവിടെ ഉള്ളത്. ആ വ്യത്യാസം അവിടെ ഉണ്ട്. അപ്പോൾ പ്രകൃതി അങ്ങനെ സന്തോഷിക്കുന്ന ഒരു അവസരത്തിലേക്ക് നമ്മൾ ആഭിമുഖ്യത്തിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള കാര്യം എന്നെനിക്ക് തോന്നുന്നു. ഈ വനങ്ങൾക്കൊരു പേരുണ്ട്, ഞാനിപ്പോൾ എനിക്ക് നല്ല ഓർമ്മയില്ല. മിയാവാക്കി ഇതിനകത്തില്ല. ഈ ഹരിത കേരളത്തിന്റെ ഇവരുടെ പുസ്തകത്തിനകത്ത് ആ ഒരു വാക്കേ ഉപയോഗിച്ചിട്ടില്ല. ഇവര് ജാപ്പനീസ് സങ്കേതമാണ്. ആൾക്കാർ വൈകുന്നേരം അത്തരത്തിലുള്ള വനങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് ആരോഗ്യം നന്നാവുന്നു എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പം മിയാവാക്കി എന്നുള്ള പേര് അന്നും ഞാൻ വിട്ടുപോയി. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ നടക്കാനുള്ള ഗാർഡൻ ഉണ്ടാക്കുമ്പം ഇലഞ്ഞി, പിന്നെ കാട്ടുവൃക്ഷങ്ങൾ കുറേ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇപ്പോഴൊന്നും ആ ഒരു 5-6 വർഷങ്ങൾ കഴിയുമ്പോൾ ഭയങ്കരമായ ഒരു വനമായിരിക്കും മുമ്പത്തേക്കുന്നത്. അപ്പോൾ അന്ന് ഈ മിയാവാക്കി വനം പേര് മറന്നു. ഇവിടെ മുഴുവൻ കടം തപ്പിയിട്ട് ആ പേര് കിട്ടിയില്ല. അന്ന് ഈ പേര് വന്നിട്ടില്ല. ഹരി ഈ പറഞ്ഞ ഹരി മിയാവാക്കി തുടങ്ങിയതായിട്ട് പബ്ലിസിറ്റി വന്നിട്ടില്ല. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് ഒരു പേരിട്ട് അതങ്ങ് തുടങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞൊരു കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് മിയാവാക്കി വനം പുളിയറക്കോണത്താണ് ആദ്യമായിട്ടുണ്ടായത് എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് കണ്ടത്. അപ്പം അത് ഇതിനൊരു ഉദാഹരണമാണ്. അതായത് തോട്ടങ്ങളല്ലാത്ത വനങ്ങൾ, ചെറുവനങ്ങൾ, പ്രകൃതി സന്തോഷിക്കുന്നു. പ്രകൃതിക്കൊരു വ്യക്തിത്വം കൊടുക്കുകയല്ല ഇവിടെ. ഇപ്പം പുരോഗമനം പറയുന്നവർക്ക് ചിലപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായിപ്പോകും. അതായത് ഇതുപോലെ കാവ്യഭംഗിയോടുകൂടിയാണ്, കാവ്യഭാവനയോടുകൂടിയാണ് ഈശ്വരൻ എന്നൊരു കഥാപാത്രവും മനുഷ്യനെ സൃഷ്ടിച്ചത്. സർവവ്യാപിയായിരിക്കുന്ന ആ പ്രപഞ്ച തത്വം എന്നുള്ളതിനെ ഒരു വ്യക്തിയായിട്ട് കാണാനാണ് ഇഷ്ടപ്പെടുന്നത്. കടലമ്മ എന്ന് പറയുന്നില്ലേ, അതുപോലെ കടലൊരു അമ്മയല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും കടലമ്മ എന്നൊരു കൺസെപ്റ്റിന് ഭയങ്കര വിലയാണ്. കടലമ്മയുടെ രൂപമോ ഒന്നും തന്നെ ആരും കണ്ടിട്ട് പോലുമില്ല, ആരും ആലോചിക്കുന്ന പോലുമില്ല. പക്ഷേ കടലമ്മയുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ജയരാജ് സാർ ഇതിലെ ചോദ്യത്തിൻ്റെ കാതലായ ഭാഗം പബ്ലിക്കായിട്ട് ചോദിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു സംഹിതയിലേക്ക് മനുഷ്യനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നിടത്ത്, ഒരു രാഷ്ട്രീയ ബോധത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നിടത്തും, ഒരു മതത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നിടത്തും ഒക്കെ പ്ലാന്റേഷനുകൾ ക്രിയേറ്റ് ചെയ്യുകയാണ്.
അതെല്ലാം പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ട് പ്രകൃതി തന്നെ അതൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനുവേണ്ടിയുള്ള വെട്ടുകിളികളെ പ്രകൃതി വിടും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞത് കോൺസെൻട്രേഷൻ സാധ്യമല്ലെന്ന്. അതെ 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 അതെ, അതിൽ നിന്നാണ് ക്ലൂ, നമുക്ക് അതിൽ നിന്നാണ് മുകളിലോട്ട് പിടിച്ച് കയറാൻ പറ്റിയത്. സാർ ഇട്ട് തന്ന ഏണിയിൽ കൂടെയാണ് ഞാൻ പിടിച്ച് കയറിയത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഒരാള് ഏകാഗ്രനാവാൻ ശ്രമിക്കുന്നത് പ്രകൃതി വിരുദ്ധമാണെന്ന് പറയാൻ സാധിക്കും, പറയേണ്ടി വരും. പ്രകൃതി ജയത്തിന്റെ ഭാഗമാണല്ലോ ഏകാഗ്രത. ഞാനിതല്ലേ വളരെ വ്യക്തമായി പറയുന്നത്, ഈ വൈവിധ്യത്തിൽ നിന്ന് നമ്മൾ പിൻവലിയുകയാണ്. അവിടെ എന്തിനാണ് നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി മൈതാനത്ത് കൊണ്ടിട്ട് വണ്ടി പഠിക്കുന്നത്? ബൈജുവിന് മൗണ്ട് റോഡിൽ പഠിച്ചൂടെ? ബൈജുവിനെ കാർ ഓട്ടിക്കാൻ പഠിക്കാൻ മൗണ്ട് റോഡിൽ തന്നെ ഇട്ട് പഠിച്ചൂടെ? ആ ചെമിനി ഫ്ലൈഓവറിനോട് ഇട്ട് പഠിച്ചാൽ പോരെ? എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ആ വൈവിധ്യത്തിനകത്ത് അപകടമില്ലാതെ പോകണമെങ്കിൽ ഏകാഗ്രത ആവശ്യമുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം പിടി കിട്ടുക. അപ്പോൾ ഒരു അഭ്യസനമാണ് ഏകാഗ്രതയോ ഇത്തരം കാര്യങ്ങളോ വിഡ്രോയലോ ഒക്കെ തന്നെ. ഈ പ്രത്യാഹരിക്കുന്നതോ വിഷയങ്ങളിൽ പ്രത്യാഹരിക്കുന്നതോ ഒക്കെ അഭ്യാസം മാത്രമാണ്, അതിനകത്ത് ജീവിക്കാൻ വേണ്ടിയല്ല. വിഡ്ഢികളായ വേദാന്തികൾ പലരും അത് മനസ്സിലാക്കി വയ്ക്കുന്നില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് ഇതൊക്കെ തീർന്നു, ഇതോടുകൂടെ തീർന്നു, ഇനിയിപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും വിഷയത്തിൽ പെടുന്ന കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അസൂയയും കൊതിയുമാണ്, സഹിക്കൂല, എങ്ങനെങ്കിലും അവനെ ഓട്ടിച്ചിട്ട് കൊല്ലും. കാരണം നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നു ഞാൻ സഹിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ അവസാനത്തെ ബോംബ് എടുത്ത് പൊട്ടിച്ചത്. തിരശീല കാണാനല്ല ജീവിക്കുന്നത്, സിനിമ കാണാനാണ്. പോട്ടെ, അതാർക്കും പറയണ്ട. അതെ, അതാണല്ലോ ഈ കൗപീന വന്ത ഖലു ഭാഗ്യവന്ത എന്ന് ശങ്കരാചാര്യ പറയുന്നുണ്ട്. കൗപീന വന്ത ഖലു ഭാഗ്യവന്ത, കൗപീനം പിടിച്ചിരിക്കുന്ന പുരുഷനാണ് ഏറ്റവും ഭാഗ്യവാൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്ന് വെച്ചു കഴിഞ്ഞാൽ, അവൻ ഏകാഗ്രതയുണ്ടായി ഈ വിഷയങ്ങളാകുന്ന ആനന്ദത്തിൽ നിന്ന് അവന് വിഡ്രോ ചെയ്ത് തത്വത്തിലേക്ക് പ്രജ്ഞയിലേക്ക് സഞ്ചരിക്കാനുള്ള കഴിവുണ്ടാവുകയും ആ സഞ്ചാരത്തിൽ നിന്നുകൊണ്ട് അവന് വീണ്ടും വിഷയങ്ങളെ ശരിയായി കയ്യിലെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. കാഞ്ഞിര എന്ന് പറയുന്ന വിഷമാണ്, ഈ കാഞ്ഞിരത്തിൻ്റെ വിഷമാണ് ഹോമിയോക്കാരുടെ നെക്സ് വമിക്ക. അത് ആ വിഷത്തെ നേർപ്പിച്ച് നേർപ്പിച്ച് എത്രയോ പ്രാവശ്യം നേർപ്പിച്ചിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് നെക്സ്വമിക്ക എന്ന് പറയുന്നൊരു മരുന്നായിട്ട് കൊടുക്കുന്നത്. ആ മരുന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ ആൻറ്റിബോഡീസ് ശരീരത്തിലുണ്ടായി അതിൻ്റെ പ്രതിപ്രവർത്തനം നടക്കുന്നു, അതനുസരിച്ച് മനുഷ്യൻ്റെ സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങൾ വരുത്തുന്നു. എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്? ആ വസ്തുവിനെക്കുറിച്ചുള്ള വിജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ യഥാർത്ഥമായിട്ട് അതുപോലെ തന്നെ ആ കാഞ്ഞിരത്തിനെ ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അപകടമായിരിക്കും സംഭവിക്കുന്നത്. നേരെ തിരിച്ച് അതിനെ ശുദ്ധീകരിച്ച് അതിൻ്റെ വീര്യം കുറച്ച് മനുഷ്യന് താങ്ങാവുന്ന രീതിയിൽ ഹോമിയോപ്പതിക് ഡോസസ്സായിട്ട് അത് ഉപയോഗിക്കുമ്പോൾ അത് മരുന്നാകും. വിഷയങ്ങളെ ഉപയോഗിക്കേണ്ടവയാണ്, അല്ലെങ്കിൽ അതൊക്കെ വിഷങ്ങളാണ്. ഈ വിഷങ്ങളായിരിക്കുന്നവയെ ഉപയോഗിക്കുന്നിടത്താണ് വിഷയമായിത്തീരുന്നത്. അതിനാണ് ജ്ഞാനത്തിലേക്കുള്ള താല്പര്യം എന്ന് പറയുന്നത് വച്ചിരിക്കുക. അതുകൊണ്ടാണ് ശങ്കരാചാര്യ പറഞ്ഞത് കൗപീന വന്ത കലുഭാഗ്യ വന്ത. അല്ലാതെ പുരുഷന്മാർക്ക് മാത്രമാണ്, ലൈംഗികമായിട്ട് പുരുഷന്മാർക്ക് മാത്രമാണ് ജ്ഞാനത്തിൻ്റെ അധികാരം എന്നല്ല അത് പറഞ്ഞിരിക്കുന്നത്. മൈത്രേയി അതുപോലെ ഗാർഗി ഗാർഗി പോട്ടെ മൈത്രേയി ഉണ്ട്, പിന്നെ ആംഭ്രിണി എന്നൊക്കെ പറഞ്ഞ എത്രയോ മഹിളകൾ ജ്ഞാനത്തിന് അധികാരികളായിട്ട് ലോകത്തുണ്ടായിരിക്കുന്നു. മദാലസ, മദാലസയുടെ കഥ ത്രിപുരരസിൽ തന്നെയാണെന്ന് തോന്നുന്നു ആദ്യത്തെ കിടക്കുന്നത്. എത്രയോ പേരെങ്ങനെ കിടക്കും.
അപ്പം നമുക്കിപ്പോൾ ഈ സ്ത്രീകളുടെ കയ്യടി വാങ്ങിക്കാൻ വേണ്ടി ഭാരതീയ ശാസ്ത്രങ്ങൾ മുഴുവൻ സ്ത്രീകൾക്കെതിരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്. അതെ, നമ്മളെ വഴി അതല്ല, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അതല്ല. അപ്പോൾ അത്തരത്തിൽ ആ ജ്ഞാനാധികാരത്തിന് വേണ്ടി, ജ്ഞാനത്തിന് വേണ്ടിയുള്ള താല്പര്യമാണ് കോൺസെൻട്രേഷൻ ഉണ്ടാക്കുന്നതെന്ന് തന്നെയാണ് സാറ് പറഞ്ഞ പോലെ അത് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സാറെന്തെങ്കിലും ചോദിച്ചോ? ഓക്കെ പറയാം. സാറെന്ന് ചോദിച്ചില്ലല്ലോ, പിന്നെ സാറ് ഓക്കെ പറയാം.